പകൽ സമയങ്ങളിലും ജനവാസ കേന്ദ്രത്തിൽ കാട്ടാന പുറത്തിറങ്ങാനാവാതെ കുടുംബങ്ങൾ നൂൽപ്പുഴ പണയമ്പം കോടാർക്കുന്ന് നിവാസികളാണ് കാട്ടാന ഭീതിയിൽ പകലും കഴിഞ്ഞുകൂടുന്നത്. രണ്ടു മാസത്തിനുള്ളിൽ പ്രദേശവാസിയായ പുറംതോട്ടത്തിൽ ഷാജിയുടെ 100 കവുങ്ങുകളാണ് കാട്ടാന നശിപ്പിച്ചത്. കൃഷിനാശത്തിന് നഷ്ടപരിഹാരവും കുടുംബത്തിന് ലഭിക്കുന്നില്ലെന്നും ഇവർ ആരോപിക്കുന്നു. കോടാർക്കുന്നിലാണ് കാട്ടാന ഭീതിയിൽ കുടുംബങ്ങൾ കഴിയുന്നത്. പകൽ സമയങ്ങളിൽ പോലും വീടിന് പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയിലാണ് കുടുംബങ്ങൾ. വനാതിർത്തിയിലെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് കൃഷിയിടങ്ങളിലിറങ്ങിയ കാട്ടാന 2 കൊണ്ട് പ്രദേശവാസിയായ ഷാജിയുടെ 100 കമുകുകളാണ് നശിപ്പിച്ചത്. 3-4 ആന ഇതിനകത്തുനിന്ന് പോകുന്നേയില്ല. രാവും പൗരും എല്ലാം ആനയാണ് ഇതിനകത്ത്. ഇനിയിപ്പം വീടിൻ്റെ അടുത്തേക്ക് വരെ വന്നു തുടങ്ങി. ഇപ്പോൾ ഇതിനകത്ത് ഒരു 70-75 കവുങ്ങുണ്ടായിരുന്നു. എങ്ങനെ പോയാലും ഞങ്ങൾക്ക് 70,000-80,000 രൂപൻ്റെ അടയ്ക്ക് പറിച്ചുകൊണ്ടിരുന്നത് ഒരൊറ്റ കവുങ്ങ് പോലും ഇല്ലാണ്ട് മൊത്തം തീർത്തു. പിന്നെ വയ്യാത്തൊരു കുട്ടിയുള്ളതാണ്. ഞങ്ങൾക്ക് പകലൊന്നും ഇരിക്കാൻ പറ്റില്ല. അതുപോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഞങ്ങളുടെ. പിന്നെ എന്താ പറയുക, ഇതേപോലെ ആക്കിയിട്ടിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ തന്നെ താല്പര്യമില്ലാണ്ടായി. ഇപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം, ഇനി വീടിൻ്റെ പരിസരത്ത് 2-3 തെങ്ങുണ്ട്, ഇനി അതും കൂടി ഉരുട്ടിയിട്ട് എല്ലാം തീരും. പിന്നെ ഇത് ചുറ്റുവട്ടത്ത് ഷോക്ക് ഉണ്ടായിരുന്നു. ഒക്കെ അതിൻ്റെ അകത്ത് ഷോക്ക് മെഷീൻ അടക്കം ആൾക്കാർ പറിച്ചുകൊണ്ട് പോയി. അതിനകത്ത് ഫോറസ്റ്റ് ഏരിയ തന്നെയാണ് കൊണ്ടുപോയത്. എങ്ങോട്ടാണ് കൊണ്ടുപോയി ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ഷോക്ക് ഇടുന്നുണ്ട്, അക്കരെ കുന്നേന്ന് ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ കളഞ്ഞതെന്നാണ് അവർ പറഞ്ഞത്. കൂടാതെ കായ്ക്കുന്ന മാവുകളും വാഴകളും നശിപ്പിച്ചു. പ്രദേശത്ത് ഭീതി പരത്തുന്ന പിടിയാന വീടുകളുടെ സമീപം പകൽ സമയങ്ങളിൽ എത്തുന്നത് കുടുംബങ്ങളെ ആശങ്കയിലാക്കുകയാണ്. ആനയെ തുരത്താൻ ശ്രമിച്ചാലും പിന്തിരിയാറില്ലെന്നും കുടുംബങ്ങൾ പറയുന്നു. വനപാലകരെ ആന കൃഷിയിടത്തിലെറിഞ്ഞ വിവരം അറിയിച്ചാൽ എത്താൻ വൈകുന്നതായും ആരോപണമുണ്ട്. കാട്ടാന ശല്യം രൂക്ഷമായതോടെ പ്രദേശത്ത് നിന്ന് കുടുംബങ്ങളെ മറ്റിടങ്ങളിലേക്ക് മാറ്റിക്കഴിഞ്ഞു. കാട്ടാന നശിപ്പിച്ച കൃഷികൾക്ക് നഷ്ടപരിഹാരവും ലഭിക്കാറില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. ഈ സാഹചര്യത്തിൽ ഭയപ്പാടില്ലാതെ കൃഷിയെടുത്ത് ജീവിക്കാനുള്ള അവസരം ഒരുക്കണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ ബത്തേരി.